Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna Mataji. Hare Krishna Mataji. Thank you, Mataji. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimmirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Jai Shri Shri Radha Govindji. Hare Krishna. ഇന്ന് അധ്യായം 6 ധ്യാനയോഗമാണ്. അഷ്ടാംഗ യോഗത്തിലൂടെ എങ്ങനെ പരമാത്മാവിനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ള ഉപദേശമാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ രണ്ടാമത്തെ അധ്യായത്തിൽ പരമസത്യത്തെ 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നീ 3 വിധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറയുകയുണ്ടായി. ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ അത് ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ആധ്യാത്മികമായിട്ടുള്ള തേജസ്സിനെയാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പോൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ ജീവാത്മാവിന് തന്റെ സ്വന്തം സ്വരൂപസ്ഥിതിയെ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം ആ ജീവാത്മാവിനുണ്ടാകുന്നു. എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു പുനർജന്മത്തിലൂടെ ആ ജീവാത്മാവിന് ഒരു ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നില്ല. അങ്ങനെ വരുന്ന അവസ്ഥയിൽ, അതായത് ഭഗവാനെയോ പരമാത്മാവിനെയോ സാക്ഷാത്കരിച്ചിട്ടില്ല എങ്കിലും ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമായിട്ടുള്ള ജീവാത്മാക്കൾ ഈ ബ്രഹ്മജ്യോതിയെ സമീപിക്കുന്നു. അതായത് ഭൗതികതയിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മികമായിട്ടുള്ള ആ തലത്തിലേക്ക്, എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാൻ ആ ജീവാത്മാവിന് സാധിക്കുന്നു. ആ ആധ്യാത്മിക ലോകം എന്നുള്ളത് ഭഗവാന്റെ സ്വന്തം ശരീരത്തിന്റെ തേജസ്സിനാൽ നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിനെയാണ് ബ്രഹ്മപദം അല്ലെങ്കിൽ ബ്രഹ്മജ്യോതി, ബ്രഹ്മനിർവാണം ഇതെല്ലാം പറയുന്നത് ആധ്യാത്മികമായിട്ടുള്ള ലോകത്തിലേക്ക് പ്രവേശിക്കുക. പക്ഷേ ആധ്യാത്മിക ലോകത്തിൽ അനേകം വൈകുണ്ഠധാമങ്ങളുണ്ട്, അയോധ്യാപുരിയുണ്ട്, മധുരാപുരിയുണ്ട്, ദ്വാരകാ നഗരമുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ അവിടേക്കൊന്നും ഈ ജീവാത്മാവിന് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. കാരണം സ്വയം ആധ്യാത്മിക ജ്ഞാനം, താൻ ശരീരമല്ല എന്നുള്ള അവബോധം മാത്രമേ ആ ജീവാത്മാവിന് ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം പരമാത്മാവിനെയോ ഭഗവാൻ കൃഷ്ണനെയോ വിഷ്ണുവിനെയോ നാരായണനെയോ ആരെയും ആരാധിച്ചിട്ടില്ല. ആ ഭക്തിയുത സേവനം ചെയ്തിട്ട് അവരെ സേവിക്കാത്തത് കൊണ്ട് അങ്ങനെയുള്ള ജീവാത്മാക്കൾ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലേക്കാണ് പ്രവേശിക്കുക. അതിനെയാണ് ബ്രഹ്മപദം, ബ്രഹ്മനിർവാണം എന്നെല്ലാം പറയുന്നത്. പക്ഷേ ആ പദവി, അതായത് ആധ്യാത്മിക ലോകത്തിലേക്കുള്ള പ്രവേശനം, അതായത് ബ്രഹ്മജ്യോതിയിലേക്കുള്ള പ്രവേശനം ഭഗവാന്റെ കയ്യാൽ വധിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ സംഹരിക്കപ്പെട്ടിട്ടുള്ള അനേകം അസുരന്മാർക്കും കൂടാതെ ഭഗവാനെ നേരിട്ട് ദർശിച്ചുകൊണ്ട്, ഭഗവാന്റെ ഭക്തന്മാരല്ല എല്ലാവരും, പക്ഷെ എങ്കിലും ഭഗവാന്റെ ദർശനത്തോടുകൂടി ഭഗവാന്റെ മുന്നിൽ വെച്ച് മരണപ്പെടുവാൻ സാധിച്ച, ഇപ്പോൾ കുരുക്ഷേത്ര യുദ്ധകളത്തിൽ ഭഗവാനെ കണ്ടുകൊണ്ടാണ് അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് പേർ മരിച്ചത്. ഒരുപാട് പേരല്ല, ഒട്ടുമിക്കാലും എല്ലാവരും മരിച്ചത്. പക്ഷെ അവരാരും തന്നെ കൗരവ സേനയിൽ ഉണ്ടായിരുന്ന ഭീഷ്മർ, ദ്രോണർ മുതലായിട്ടുള്ള പ്രമുഖന്മാരൊഴികെ ആരും തന്നെ ഭഗവാന്റെ ഭക്തന്മാരായിരുന്നില്ല. പക്ഷെ എങ്കിലും ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭഗവാനെ കണ്ടുകൊണ്ട് അവർ മരിക്കാൻ ഇടയായത് കൊണ്ട്, ശരീരം ത്യജിക്കാൻ ഇടയായത് കൊണ്ട് അവർക്ക് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലേക്ക് പ്രവേശനം ലഭിച്ചു എന്നാണ് പറയുന്നത്.
അപ്പോൾ ആ ബ്രഹ്മനിർവാണം അല്ലെങ്കിൽ ബ്രഹ്മപദം പോകുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കുക എന്നർത്ഥം. പക്ഷേ അവർ ആരും തന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് കടക്കുന്നില്ല. ധാമത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ ഏത് ഭഗവാനെയാണോ നമുക്ക് ഇഷ്ടമായിട്ടുള്ള, ഭഗവാന്റെ ഏത് രൂപമാണോ നമുക്ക് ഇഷ്ടമായിട്ടുള്ളത്, ആ രൂപത്തെ ധ്യാനിച്ച് സേവിച്ച് നമ്മൾ സ്വയം ശരണാഗതരാകണം. ശരണാഗതരായി കഴിഞ്ഞ് മാത്രമേ ആ ധാമത്തിലേക്ക്, ഭഗവാന്റെ പർട്ടിക്കുലർ ധാമത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊന്നും ചെയ്യാത്ത അവ്യക്തിഗതവാദികൾ, മായാവാദികൾ മുതലായവയായിട്ടുള്ളവരെല്ലാവരും തന്നെ ആ ജീവാത്മാവിനെ തന്റെ സ്വരൂപസ്ഥിതിയിലേക്ക് ഉയർത്തുന്നു. പക്ഷെ അവർ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് അവർക്ക് ബ്രഹ്മജ്യോതി വരെ ഉയരാൻ സാധിക്കും. എങ്കിലും അവർ ഭൗതികതയിൽ നിന്ന് മോചനം ലഭിച്ച ജീവാത്മാക്കളായിട്ട് മാറുന്നു. പക്ഷേ ഈ അധ്യായത്തിൽ, അതാണ് കഴിഞ്ഞ അധ്യായം വരെ ഭഗവാൻ പറഞ്ഞു തന്നത്, എങ്ങനെ ആ അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ജ്ഞാനം ഉപദേശിച്ചു. നമ്മൾ ശരീരമല്ല, ജീവാത്മാക്കളാണ്. ഒരിക്കലും ശരീരം നശിച്ചാലും ആ ജീവാത്മാവിന് നാശമൊന്നും സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അങ്ങനെയുള്ള ആ ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതിയിലേക്ക് നമുക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ കർമ്മം ചെയ്ത് നമ്മൾ പരിശുദ്ധരാകണം. എങ്ങനെ കർമ്മം ചെയ്യണം? നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ കർമ്മം ചെയ്യുക. അങ്ങനെ നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും. അങ്ങനെ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കും എന്ന് 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. ആ ജ്ഞാനം കരസ്ഥമാക്കി കഴിഞ്ഞാൽ നമ്മുടെ മുൻ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങളെ എല്ലാം തന്നെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നും ഭഗവാൻ ഉപദേശിക്കുകയുണ്ടായി 4-ാമത്തെ അധ്യായത്തിൽ. അങ്ങനെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യാനാണ് ഭഗവാൻ ഉപദേശിച്ചത്. അങ്ങനെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്ത് പരിശുദ്ധനായി ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ തന്റെ കർമ്മഫലങ്ങളെല്ലാം തന്നെ ഭഗവാന് സമർപ്പിക്കുന്ന അവസ്ഥയാണ് നിഷ്കാമ കർമ്മ യോഗം. അതാണ് 5-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ ഒരാൾക്ക് എങ്ങനെ പരിശുദ്ധനാകാൻ സാധിക്കും, നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട് ഒരാൾക്ക് എങ്ങനെ ഭഗവാന്റെ സേവനത്തിലേക്ക് ഉയരുവാൻ സാധിക്കും, ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കും. തന്റെ കർമ്മഫലങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കുന്നത് മൂലം അദ്ദേഹം ആ ബ്രഹ്മപദത്തിലേക്ക് ഉയരുന്നത് എങ്ങനെ എന്നെല്ലാം കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി. അതായത് 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തിൽ അർജുനൻ ചോദിച്ചത് സന്യാസമാണോ, അതായത് ലൗകിക കർമ്മങ്ങളെ എല്ലാം തന്നെ ഉപേക്ഷിക്കുന്നതാണോ ശ്രേഷ്ഠമായിട്ടുള്ളത്, അല്ല കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണോ എന്നാണ് അർജുനന്റെ ചോദ്യം ഉണ്ടായത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് കർമ്മമെല്ലാം ഉപേക്ഷിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് 7 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുകയുണ്ടായി. നിഷ്കാമ കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തി താൻ ജീവാത്മാവാണ്, പരിശുദ്ധനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശരീരമല്ല എന്നുള്ള അറിവിലൂടെ കർമ്മങ്ങൾ ചെയ്യുന്നു. ശരീരം എല്ലാ കർമ്മങ്ങളും പ്രവർത്തികളെല്ലാം ചെയ്യുന്നത് ശരീരമാണെങ്കിലും ജീവാത്മാവ് അതിനോട് താദാത്മ്യം പ്രാപിക്കുന്നില്ല. ആ അവസ്ഥയാണ് നിഷ്കാമ കർമ്മയോഗം എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അങ്ങനെയുള്ള അവസ്ഥയിൽ, പരിശുദ്ധമാകുന്ന അവസ്ഥയിൽ ജീവാത്മാവിന് ഈ ജ്ഞാനം സമ്പാദിക്കാൻ സാധിക്കുന്നു. ഏതാണത്? കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞ ജ്ഞാനം എന്നുള്ളത് 3 കർത്താവിനെ അറിയുക. 2-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ ജ്ഞാനം ശരീരവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചുള്ള അറിവാണ്. 4-ാമത്തെ അധ്യായത്തിൽ ജ്ഞാനം ഉപദേശിച്ചു, അത് ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം ദിവ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് ഭഗവാൻ ഉപദേശിക്കുകയുണ്ടായി. അതാണ് 4-ാമത്തെ അധ്യായത്തിൽ ഉപദേശിച്ച ജ്ഞാനം. 5-ാമത്തെ അധ്യായത്തിൽ 3 കർത്താവിനെ തിരിച്ചറിയുക. ആരാണ് പറയുക? ഏതാണ്? ആരൊക്കെയാണ് 3 കർത്താക്കൾ? നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പഠിച്ചതാണ്. 3 കർത്താക്കൾ ആരൊക്കെയാണ്? ഹരേ കൃഷ്ണ.
ആരാണ് പറയുക? 3 കർത്താക്കൾ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറയുക. ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, പരമാത്മാവ്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, പരമാത്മാവ് അതിന് അനുമതി നൽകുന്നു. എങ്ങനെ അനുമതി നൽകുന്നു? ജീവാത്മാവിന്റെ യോഗ്യതയ്ക്കനുസരിച്ച് പരമാത്മാവ് അനുമതി നൽകുന്നു. വീണ്ടും ഭൗതിക പ്രകൃതി പരമാത്മാവിന്റെ അനുമതിയോടുകൂടി 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ശരീരം കൊണ്ട് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ എല്ലാം സാധിപ്പിച്ചു തരുന്നു. ഈ ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് ആ വ്യക്തിക്ക്, നിഷ്കാമ കർമ്മയോഗം ചെയ്യുന്ന വ്യക്തിക്ക് സാധിക്കുന്നു. അങ്ങനെ താനല്ല കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്നുള്ള അറിവിലേക്ക് ആ ജീവാത്മാവ് ഉയരുകയായി. അതായത് ശരീരബോധത്തിൽ നിന്നുള്ള മുക്തിയാണ് അത്. നമ്മളിപ്പോൾ ശരീരബോധത്തിൽ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത് നമ്മളാണ് എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതുകൊണ്ടുള്ള അഹങ്കാരവും നമുക്കുണ്ട്. അതായത് ഉടമസ്ഥാവകാശം, കർത്താവകാശം. അതായത് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് ഞാനാണ്. രാവിലെ തൊട്ട് രാത്രി വരെ ഞാൻ എത്രമാത്രം പണിയാണ് ചെയ്യുന്നത് എന്ന് ചിലർ വിചാരിക്കും ഞാൻ ഈ ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന പൈസ കൊണ്ടല്ലേ നിങ്ങൾ എല്ലാവരും ജീവിക്കുന്നത്, അങ്ങനെ വിചാരിക്കും. ഇതെല്ലാം എന്റെ സ്വത്താണ്, അല്ലെങ്കിൽ എന്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചതാണ് ഈ സ്വത്തുക്കളെല്ലാം എന്ന് വേറൊരാൾ വിചാരിക്കും. വാസ്തവത്തിൽ ഉടമസ്ഥാവകാശം ഭഗവാന് മാത്രമുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. അതുകൂടാതെ കർമ്മം ചെയ്യുന്നത് നമ്മളല്ല എന്ന് മനസ്സിലാക്കണം. നാം എന്നുള്ള വ്യക്തി, നമ്മൾ ജീവാത്മാക്കളാണ്. ശരീരം ഈ ഗുണങ്ങളുടെ പ്രേരണയാലാണ് പ്രവർത്തിക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കണം. അതിനും പരമാത്മാവിന്റെ അനുമതിയും ആവശ്യമാണ്. പരമാത്മാവ് അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രമാത്രം പ്രയത്നിച്ചാലും ആ കർമ്മം സഫലമാകുന്നില്ല, സക്സസ്ഫുൾ ആകുന്നില്ല എന്നും മനസ്സിലാക്കണം. അങ്ങനെ അതാണ് ഈ കഴിഞ്ഞ അധ്യായത്തിൽ ഉപദേശിച്ച ജ്ഞാനം. അപ്പോൾ 2ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഉപദേശിച്ച ജ്ഞാനം എന്നുള്ളത് ശരീരവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചുള്ള അറിവാണ്. 4ാമത്തെ അധ്യായത്തിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഉപദേശിച്ചു. ജന്മകർമ്മചമേ ദിവ്യം. കൂടാതെ ഭഗവാന്റെ അവതാരത്തിന്റെ ഉദ്ദേശം, ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം ദിവ്യമാണ്. അങ്ങനെയുള്ള അതീന്ദ്രിയ ജ്ഞാനത്തെ ഭഗവാൻ ഉപദേശിച്ചു. ഇപ്പോൾ 5ാമത്തെ അധ്യായത്തിൽ 3 കർത്താവിനെ തിരിച്ചറിയാനുള്ള അറിവ് നമുക്ക് ഉപദേശിച്ചു തന്നു. അങ്ങനെ പരമാത്മാവിലേക്ക് ആ ജീവാത്മാവിന്റെ ശ്രദ്ധ തിരിയുകയാണ്. നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് പരിശുദ്ധനാകുന്നതോടുകൂടി ജീവാത്മാവിന് ശരീരബോധത്തിൽ നിന്ന് മുക്തി വരുന്നതോടുകൂടി ഹൃദയത്തിൽ തന്റെ സമീപം വസിക്കുന്ന പരമാത്മാവിനെ ദർശിക്കുവാനായിട്ട് ജീവാത്മാവിന് സാധിക്കുന്നു. അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഭക്തിയുത സേവനത്തിലേക്കുള്ള ആ ഒരു വഴിയായിട്ട് പറയുന്നത്. പക്ഷേ അഷ്ടാംഗ യോഗത്തിൽ അങ്ങനെയല്ല. അഷ്ടാംഗ യോഗത്തിൽ എന്താണ് ചെയ്യുന്നത് എന്നാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അഷ്ടാംഗ യോഗത്തിൽ ഈ ആത്മജ്ഞാനം ലഭിക്കുന്നത് വരെയുള്ള എല്ലാ കർമ്മങ്ങളും ആ യോഗി ചെയ്യേണ്ടതാണ്. അതിനുശേഷം തനിക്ക് ഇഷ്ടപ്പെട്ട ഭഗവാന്റെ രൂപത്തെ, ചിലർക്ക് ചതുർഭുജധാരിയായിട്ടുള്ള വിഷ്ണുവിന്റെ രൂപമാണ് ഇഷ്ടം, ചിലർക്ക് ദ്വിഭുജധാരിയായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ രൂപം, ശ്രീരാമന്റെ രൂപം, നരസിംഹ രൂപം, ഏത് ഭഗവാന്റെ രൂപത്തെയാണോ നമുക്ക് ഇഷ്ടമായിട്ടുള്ളത് ആ യോഗി ആ രൂപത്തെ, ഭഗവാന്റെ ആ രൂപത്തെ തന്റെ ഹൃദയത്തിൽ ധ്യാനിച്ച് പ്രത്യക്ഷം മീൻസ് നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിച്ച് സാക്ഷാത്കരിക്കുന്നു. സദാസമയവും തനിക്ക് കാണുവാൻ തക്കവിധം അത്രമേൽ പരിശുദ്ധനാകുകയാണ് ചെയ്യുന്നത്. ആ യോഗിക്ക് സദാസമയവും തന്റെ ഹൃദയത്തിൽ ഭഗവാന്റെ ആ രൂപത്തെ ദർശിക്കുവാനായിട്ട് സാധിക്കും. അതാണ് അഷ്ടാംഗ യോഗയിലൂടെ പറയുന്നത്. അങ്ങനെ അതിന് സമാധി എന്ന് പറയുന്നു. ആ സമാധി എന്നുള്ളത് ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പാണ്. അതിനു മുന്നേ 7 പടവുകളുണ്ട്, 7 ഘട്ടങ്ങളുണ്ട്. അതായത് യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അപ്പോൾ പ്രത്യാഹാരം വരെയുള്ള ഘട്ടത്തിൽ എന്താണ് ചെയ്യുന്നത് യോഗി? ഇതുപോലെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത്
പരിശുദ്ധനാകാനായിട്ട് പരിശ്രമിക്കുകയാണ്. കാരണം ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം തന്നെ പരിശുദ്ധമായി, അവബോധം പരിശുദ്ധമായെങ്കിൽ മാത്രമേ, ആ പരിശുദ്ധമായിട്ടുള്ള ഹൃദയത്തിൽ മാത്രമേ പരിശുദ്ധനായിട്ടുള്ള ഭഗവാനെ പ്രതിഷ്ഠിക്കാനായിട്ട് ആ യോഗിക്ക് സാധിക്കൂ. അതിനു വേണ്ടിയിട്ട് നിഷ്കാമ കർമ്മങ്ങൾ, നിഷ്കാമം എന്ന് പറഞ്ഞാൽ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധമാകാനുള്ള പ്രവർത്തികളാണ് ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തികൾ. അതായത് സ്വാധ്യായം ചെയ്യുന്നു, മറ്റുള്ളവരെ എല്ലാവരെയും ഭഗവാന്റെ അംശമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, ഭഗവാന്റെ പലവിധത്തിലുള്ള സേവനങ്ങൾ ചെയ്യുന്നു, യോഗം, പ്രാണായാമം മുതലായവയെല്ലാം പരിശീലിക്കുന്നു. അങ്ങനെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് പരിശുദ്ധനായതിനു ശേഷം ഹൃദയത്തിൽ തനിക്കിഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കാൻ ആരംഭിക്കുന്നു. ആ ധ്യാനത്തിന് അനേകം കാലം ആവശ്യമായിട്ട് വരും. കാരണം മനസ്സ് ചഞ്ചലമാണ്, മനസ്സ് ചിലപ്പോൾ വഴിവിട്ട് പോകാൻ ശ്രമിച്ചു എന്നിരിക്കും. അപ്പോഴെല്ലാം തന്നെ മനസ്സിനെ ദൃഢമാക്കി ഏകാഗ്രമാക്കി ആ മനസ്സിൽ ഭഗവാന്റെ രൂപത്തെ പ്രതിഷ്ഠിക്കണം. അതിന് ആ ധ്യാനത്തിന് സമാധിയിലേക്ക് എത്തുവാൻ ഒരുപാട് സമയം ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ അഷ്ടാംഗ യോഗം 8 ഘട്ടങ്ങളായിട്ടുള്ള യോഗത്തിന്റെ അവസാനമാണ് സമാധി. സമാധി സമയത്ത് ആ ജീവാത്മാവിന് തന്റെ സമീപം വസിക്കുന്ന ഭഗവാന്റെ രൂപത്തെ ദർശിക്കുവാൻ സാധിക്കുന്നു, സദാസമയവും ദർശിക്കുവാൻ സാധിക്കുന്നു. അതാണ് സമാധി എന്ന് പറയുന്നത്. അപ്പോൾ അതിനും ഭഗവാൻ പറയുന്നത് നിഷ്കാമ കർമ്മയോഗം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആദ്യത്തെ സ്റ്റെപ്പ് അതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ ധ്യാന യോഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായം വരെ 3, 4, 5 അധ്യായങ്ങളിലൂടെ ഭഗവാൻ നിഷ്കാമ കർമ്മയോഗം ചെയ്ത് പരിശുദ്ധനാകുന്നതിനെയും ജീവാത്മാവിന് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുന്നതിനെയും കുറിച്ചാണ് വിശദീകരിച്ചത്. ഈ അധ്യായത്തിൽ രണ്ടാമത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ ഭഗവാന്റെ സത്യത്തെ എങ്ങനെ ധ്യാനത്തിലൂടെ പരമാത്മ സാക്ഷാത്കാരത്തെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ള ഉപദേശങ്ങളാണ് ഈ അധ്യായത്തിൽ. 1 മുതൽ 4 വരെ നിസ്സംഗതയിലൂടെ, നിസ്സംഗത എന്ന് പറഞ്ഞാൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുക, യോഗയിലൂടെ മുന്നേറുന്നു. 5 മുതൽ 9 വരെ യോഗാരൂഢ, അനാസക്തിയോടുകൂടി കർമ്മങ്ങൾ ചെയ്യുക. 10 മുതൽ 32 വരെ യോഗ പരിശീലനത്തിലെ ഘട്ടങ്ങളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. 33 മുതൽ 36 വരെ പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് പറയുന്നു. 37 മുതൽ 45 വരെ വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനം. അപ്പോൾ ഈ അഷ്ടാംഗയോഗം പരിശീലിച്ച് സമാധിയിലൂടെ ഭഗവത് സാക്ഷാത്കാരം നേടുന്നതിന് ഒരുപാട് വർഷങ്ങൾ, സമയം ആവശ്യമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില യോഗികൾ പകുതിക്ക് വെച്ച് പരാജയപ്പെട്ടു എന്ന് വരാം. അതായത് പ്രകൃതിയുടെ ആ ഗുണങ്ങളുടെ സ്വാധീനത്തിലേക്ക് പെട്ടുപോയി എന്ന് വരാം. അപ്പോൾ അങ്ങനെ പരാജയപ്പെട്ടു പോയാൽ അങ്ങനെയുള്ള യോഗിയുടെ പിന്നത്തെ ജന്മം അല്ലെങ്കിൽ അടുത്തത് അദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുന്നത്, ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കും, അതും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ യോഗികളിലും വെച്ച് ഉത്തമനായിട്ടുള്ള യോഗി ആരാണ് എന്നും അവസാനത്തെ 2 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയും. അപ്പോൾ നിസ്സംഗതയിലൂടെ യോഗയിൽ മുന്നേറുന്നു. നിസ്സംഗത എന്ന് പറഞ്ഞാൽ അനാസക്തി, ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തിയില്ലാതെ ആ യോഗ പരിശീലനത്തിലൂടെ മുന്നേറുന്ന പടികളെ കുറിച്ചാണ്, ആ പ്രവർത്തികളെ കുറിച്ചാണ് ആദ്യത്തെ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. നിഷ്കാമ കർമ്മ യോഗികളെ പോലെ അഷ്ടാംഗ യോഗികളും മുന്നേറാൻ നിസ്സംഗതയിൽ ഏർപ്പെടുന്നു. തന്റെ പ്രവർത്തനങ്ങളിൽ താൻ സ്വയം ഭരണാധികാരി അല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് നിസ്സംഗത്വം വരുന്നു. അതായത് താൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ തനിക്ക് ആ കർമ്മത്തിൽ ഒരു നിയന്ത്രണവുമില്ല എന്ന് മനസ്സിലാക്കുന്നു. അതാണ് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത്. 3 കർത്താക്കൾ ജീവാത്മാവിന് ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. കർമ്മം ആ ആഗ്രഹം നിറവേറ്റണമെങ്കിൽ ഭഗവാന്റെ അനുമതി വേണം. കൂടാതെ ത്രിഗുണങ്ങളാണ് ആ കർമ്മത്തെ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കുക വഴി തനിക്ക് സ്വയമായിട്ട് ഒന്നിലും നിയന്ത്രണമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു ആസക്തി, ഭൗതികതയോടുള്ള, ശരീരത്തോടുള്ള ആസക്തി ഒരു ഭക്തനിൽ ഇല്ലാതാവുന്നു.
അങ്ങനെ നിസ്സംഗത്വം വരുന്നു, ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാതാകുന്നു. കൃഷ്ണന്റെ അനുവാദമില്ലാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അങ്ങനെയുള്ള യോഗി മനസ്സിലാക്കുന്നു. ഭഗവാനാണ്, ഭഗവാന്റെ കൈപാഠം എല്ലാത്തിലും ഉണ്ട്. ഭഗവാന്റെ അനുമതിയില്ലാതെ ഇവിടെ ഒന്നും തന്നെ നടക്കുന്നില്ല. തന്റെ ഏറ്റവും ചെറിയ ഒരു ആഗ്രഹം പോലും നിറവേറണമെങ്കിൽ ഭഗവാന്റെ അനുമതി ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരാൾക്ക് പൂർണ്ണമായിട്ടും വിരക്തി വരുന്നു. താൻ ഒന്നിനും നിയന്ത്രണാധികാരിയല്ല, തനിക്കൊന്നിനും അവകാശമില്ല, അധികാരമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിരക്തി വരികയാണ്. അങ്ങനെയുള്ള അതാണ് ഇവിടെ പറയുന്നത്. അതിനെക്കുറിച്ച് വീണ്ടും വിവരിക്കുകയാണ്. ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, പരമാത്മാവ് ഈ പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാകാൻ ഈ ജീവാത്മാവ് അർഹനാണോ എന്ന് പരമാത്മാവ് പരിശോധിക്കുകയാണ്. പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ, സാത്വിക രാജസിക താമസിക ഗുണങ്ങളാൽ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റുന്നു. അങ്ങനെയാണ് ഒരു കർമ്മം സാക്ഷാത്കരിക്കപ്പെടുന്നത്, ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ നിഷ്കാമ കർമ്മ യോഗയിലൂടെ തന്റെ ദർശനവും പ്രവർത്തനവും ശുദ്ധീകരിക്കുന്ന ഒരാൾക്ക് അഷ്ടാംഗ യോഗ രീതിയിലൂടെ പരമാത്മാവിനെ ധ്യാനിക്കുന്നതിലൂടെ കൂടുതൽ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. അങ്ങനെ പരിശുദ്ധനായി കഴിഞ്ഞ ഒരു യോഗിക്ക് നിഷ്കാമ കർമ്മ യോഗം ചെയ്ത് സ്വയം പരിശുദ്ധനായ ഒരു ജീവാത്മാവിന് ആ പരമാത്മാവിനെ എങ്ങനെ സാക്ഷാത്കരിക്കാം? തന്റെ സമീപം വസിക്കുന്നുണ്ട് ആ പരമാത്മാവ്, പക്ഷെ ആ പരമാത്മാവിനെ തനിക്ക് ദർശിക്കാൻ സാധിക്കുന്നില്ല. അതിന് വീണ്ടും ആ ആധ്യാത്മിക പുരോഗതിയിലൂടെ ധ്യാനത്തിലൂടെ ഉള്ള പരിശീലനം ആവശ്യമാണ്. അതെങ്ങനെ സാധ്യമാകുന്നു എന്നാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പരമാത്മാവിനെ ധ്യാനിക്കുന്നതിലൂടെ ഭക്തിയോഗം വഴി ഒരാൾ ഭഗവാനോട് ഭക്തി വളർത്തിയെടുക്കുന്നു. അവർ കൃഷ്ണനെ ഇങ്ങനെ മനസ്സിലാക്കുന്നു. എങ്ങനെ? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, ദേവന്മാരും സർവ്വലോകങ്ങളുടെയും അധിപൻ, എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പരമാത്മാവിനെ ധ്യാനിക്കാൻ മുതിരുകയാണ് ആ യോഗി ചെയ്യുന്നത്. അങ്ങനെ ധ്യാനത്തിലൂടെ പരമാത്മാവിന്റെ സാക്ഷാത്കാരം ആ യോഗിക്ക് സാധിക്കുന്നു. അപ്പോൾ നിഷ്കാമ കർമ്മത്തിലൂടെ ജ്ഞാനം വർദ്ധിക്കുന്നു. താൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള അറിവുണ്ടാകുന്നു. ആ ജ്ഞാന യോഗത്തിലൂടെ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനായിട്ട് ജീവാത്മാവ് പരിശ്രമിക്കുന്നു. അങ്ങനെ അവബോധം പരിശുദ്ധമാകുമ്പോൾ ആ പരമാത്മാവിനെ മനസ്സിലാക്കുവാൻ ജീവാത്മാവിന് സാധിക്കുകയാണ്. അഷ്ടാംഗ യോഗയുടെ വിപുലമായ ഘട്ടങ്ങൾ പരിശീലിക്കുന്നതിന് മുൻപ് നിഷ്കാമ കർമ്മയോഗ പരിശീലിച്ച് ഒരാൾ ശുദ്ധീകരിക്കപ്പെടണം. അപ്പോൾ നിഷ്കാമ കർമ്മയോഗം പരിശീലിക്കുന്നത് അവബോധത്തെ പരിശുദ്ധമാക്കാനാണ്. ആ തന്റെ മുൻ ജന്മത്തിലെ കർമ്മങ്ങളെ കർമ്മഫലങ്ങളെ എല്ലാം ഇല്ലാതാക്കി ഒരാൾ സ്വയം പരിശുദ്ധമാകണം, അവബോധം ശുദ്ധമാകണം, താൻ ശരീരമല്ല എന്നുള്ള ജ്ഞാനം വളർത്തിയെടുക്കണം. ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ശരീരം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ താനല്ല ചെയ്യുന്നത് എന്നുള്ള അറിവുണ്ടാകണം. ആ ഒരു വെളിപാട് അത് വരണം. അതിനാണ് അവബോധം പരിശുദ്ധമാകേണ്ടത്. അതിനാൽ ആദ്യ 2 ശ്ലോകങ്ങളിൽ ഭഗവാൻ കൃഷ്ണൻ നിഷ്കാമ കർമ്മയോഗത്തെ മഹത്വപ്പെടുത്തുന്നു. ശ്രീ ഭഗവാൻ ഉവാച അനാശ്രിതഃ കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ചാക്രിയഃ. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിലും നമ്മൾ ഭഗവാൻ പറഞ്ഞത് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ നമ്മുടെ കർത്തവ്യം എന്ന നിലയിൽ കർമ്മം ചെയ്യുക, അതാണ് നിഷ്കാമ കർമ്മം. അങ്ങനെയുള്ള വ്യക്തിയാണ് യഥാർത്ഥത്തിൽ സന്യാസി. അല്ലാതെ തന്റെ കടമകളെയെല്ലാം ഉപേക്ഷിച്ച് കർത്തവ്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് തൻ്റെതായിട്ട് താൻ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കടമകളും ഉപേക്ഷിച്ചു കൊണ്ട് പോകുന്ന കർമ്മം ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തിയല്ല യഥാർത്ഥ സന്യാസി എന്ന് ഭഗവാൻ പറയുന്നു. വാസ്തവത്തിൽ യഥാർത്ഥ സന്യാസി എന്ന് പറയുമ്പോൾ അവനവന്റെ കടമകൾ നിർവഹിക്കുകയും എന്നാൽ
ആ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തി, അതിൽ ആസക്തി ഇല്ലാത്ത വ്യക്തി, അദ്ദേഹമാണ് യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആസക്തി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഉണ്ടാകുന്നത്? അപ്പോൾ അല്ലെങ്കിൽ നിസ്സംഗത്വം എങ്ങനെയാണ് വരുന്നത്? അതായത് ശരീരമല്ല താൻ എന്നുള്ള അവബോധത്തിൽ, നമ്മുടെ അറിവിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ശരീരത്തിന്റെ നിലനിൽപ്പിനായിട്ട് മാത്രം നമ്മൾ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നു. ഉദാഹരണമായിട്ട് ആഹാരം തന്നെ എടുക്കുക. ആഹാരം, നമുക്ക് ഇഷ്ടമുള്ള ആഹാരം നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മൾ അതിൽ ആസക്തിയോട് കൂടി അതിന്റെ രുചി, എന്തൊരു രുചിയാണ്, എനിക്ക് വളരെയധികം ഇഷ്ടമാണ് ഇത് എന്നുള്ള ആ ഒരു ആസക്തിയോടുകൂടി, ആഗ്രഹത്തോടുകൂടി നമ്മൾ ആ ആഹാരത്തെ കഴിക്കുന്നു. അതിനോട് നമുക്ക് ഒരു അറ്റാച്ച്മെന്റ് വരുന്നു. അറ്റാച്ച്മെന്റോട് കൂടിയാണ് നമ്മൾ അത് കഴിക്കുന്നത്. നമുക്ക് വിശപ്പില്ലെങ്കിലും, നമ്മുടെ വിശപ്പ് മാറിയാലും വീണ്ടും വീണ്ടും അത് കഴിക്കണം, അതിന് വളരെയധികം രുചിയുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു യോഗി, ഒരു ഭക്തൻ എന്താണ് ചെയ്യുന്നത്? ഒന്നാമത്തെ കാര്യം, ഭഗവാന്റെ പ്രസാദം മാത്രമേ അദ്ദേഹം കഴിക്കുന്നുള്ളൂ. ഭഗവാന്റെ പ്രസാദം, ഭഗവാന്റെ കരുണയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിക്കുന്നത്. കൂടാതെ അതിൽ ആസക്തിയില്ലാതെ, ആ രുചിയോട് ആസക്തിയില്ലാതെ കഴിക്കുന്നു. പിന്നെ എങ്ങനെയാണ് കഴിക്കുന്നത്? ശരീരത്തിന്റെ വിശപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു വസ്തു മാത്രമാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിക്കുന്നു. അതുകൊണ്ട് തനിക്ക് എത്രമാത്രം വേണമോ, തന്റെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് എത്രമാത്രം വേണമോ അത്രമാത്രം ഭക്ഷണം കഴിക്കുന്നു. നേരെ മറിച്ച് ആ ഭക്ഷണം എത്രമാത്രം രുചിയുള്ളതായാലും അതിനോട് അറ്റാച്ച്മെന്റ്, ആസക്തി ഉണ്ടാകുന്നില്ല. മനസ്സ് അതിനോട് താദാത്മ്യം പ്രാപിക്കുന്നില്ല. തനിക്കത് വേണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ ഉണ്ടാകുന്നില്ല. അങ്ങനെയാണ് ഓരോ കർമ്മവും ഒരു ഭക്തൻ അങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ആസക്തിയെ ഉപേക്ഷിക്കുക. തനിക്കത് വേണം എന്നുള്ള ആഗ്രഹമുണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാകുന്നു എന്തെങ്കിലും കാണുമ്പോൾ, അത് ഉണ്ടാകാതിരിക്കുക. ശരീരം ഖലു ധർമ്മസാധകം എന്ന് പറഞ്ഞിരിക്കുന്നത്, അതായത് ഭഗവാന്റെ ആ അംശമായിട്ടുള്ള ജീവാത്മാവിനെ ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു മീഡിയ ആണ് ഈ ശരീരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശരീരം കൊണ്ട് അങ്ങനെയുള്ള ആ ധാർമ്മിക പ്രവർത്തനങ്ങൾ ചെയ്ത് പരിശുദ്ധനാകാനുള്ള പ്രവർത്തനങ്ങളാണ് ആ ഭക്തൻ ചെയ്യുക. അതിനിടയിൽ ശരീരത്തെ നിലനിർത്തണം, എങ്കിൽ മാത്രമേ ശരീരം കൊണ്ട് ഈ ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ശരീരത്തിന്റെ നിലനിൽപ്പിനായി കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുന്നു. അതിനോട് അറ്റാച്ച്മെന്റ് ഇല്ലാതാകുന്നു. അങ്ങനെ കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരാളാണ് സന്യാസി, യഥാർത്ഥ സന്യാസി എന്നാണ് ഭഗവാൻ പറയുന്നത്. അദ്ദേഹം ഭൗതികതയിൽ ജീവിക്കുകയാണെങ്കിലും, തൻ്റെ ഒരു ധർമ്മിഷ്ഠനായിട്ട് അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥനായിട്ട് ജീവിക്കുകയാണെങ്കിലും അദ്ദേഹത്തിന് തൻ്റെ കർമ്മഫലത്തിൽ ആസക്തി ഇല്ലെങ്കിൽ അദ്ദേഹമാണ് യഥാർത്ഥ സന്യാസിയും യഥാർത്ഥ യോഗിയും. നേരെ മറിച്ച് ലൗകിക കർമ്മങ്ങളെ എല്ലാം ഉപേക്ഷിക്കുകയും പക്ഷേ തനിക്ക് വിധിച്ചിട്ടുള്ള ഭക്തിയുത സേവനങ്ങൾ പോലും ചെയ്യാതെ ജീവിക്കുകയും ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഒരു സന്യാസിയല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ സന്യാസി കർമ്മത്തെ മുഴുവനായിട്ട് ഉപേക്ഷിക്കുന്നു. അപ്പോൾ ഭഗവാൻ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണ് എന്ന് നീ അറിയണം എന്നാണ് ഭഗവാൻ പറയുന്നത്. പരിത്യാഗം എന്ന് പറയുമ്പോൾ തൻ്റെ കർമ്മഫലത്തെ എല്ലാം ഉപേക്ഷിക്കുന്നു. തനിക്ക് അതിനോട് അറ്റാച്ച്മെന്റ്, ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ല, ആസക്തിയില്ല. അത് തന്നെയാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള വഴി എന്നാണ് ഭഗവാൻ പറയുന്നത്. പരിത്യാഗം എന്നുള്ളത് തന്നെയാണ് യോഗം. എന്തുകൊണ്ടെന്നാൽ യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. അങ്ങനെ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കണമെങ്കിൽ നമ്മൾ പരിശുദ്ധരാകണം. ഭൗതികതയുമായിട്ട് ഒരു അറ്റാച്ച്മെന്റും പാടില്ല. ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ ഒന്നിലും തന്നെ ആസക്തി പാടില്ല. അങ്ങനെ ഇന്ദ്രിയങ്ങളെ, സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാകാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പല വിധത്തിലുള്ള ആഗ്രഹങ്ങളാണ് ഉണ്ടാകുന്നത്.
കണ്ണിന് പലതും കാണാൻ ആഗ്രഹമുണ്ടാകുന്നു, ചെവിക്ക് പലതും കേൾക്കാൻ ആഗ്രഹമുണ്ടാകുന്നു, നാവിന് പലതും രുചിക്കാനും പലതും സംസാരിക്കാനും ആഗ്രഹമുണ്ടാകുന്നു, ത്വക്കിന് പലതും അനുഭവിക്കാനുള്ള ആഗ്രഹമുണ്ടാകുന്നു. പക്ഷേ അതെല്ലാം ഭൗതികമാണ് എന്ന് മനസ്സിലാക്കി, അതെല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് വേർപെടുത്തുന്നു എന്ന് മനസ്സിലാക്കി ഒന്നിലും ആസക്തിയില്ലാതെ പ്രവർത്തിക്കുക, അതാണ് പരിത്യാഗം. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ നമ്മളെ ഭഗവാനുമായിട്ട് ബന്ധിക്കുന്നുള്ളൂ. കാരണം ഭഗവാൻ സ്വയം പരിശുദ്ധനാണ്. അങ്ങനെയുള്ള പരിശുദ്ധനായിട്ടുള്ള ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കണമെങ്കിൽ നമ്മൾ സ്വയം പരിശുദ്ധരാകണം. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി പാടില്ല. അങ്ങനെ അതിനു വേണ്ടി പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിക്കുന്ന ഒരാൾ, അദ്ദേഹം ഗൃഹസ്ഥനാണെങ്കിലും അദ്ദേഹം സന്യാസി തന്നെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭക്തിയോഗത്തിൽ കൃഷ്ണനോട് ആസക്തിയോടുകൂടി പ്രവർത്തിക്കാനും അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും സാധിക്കുന്നു. കാരണം ഭക്തിയോഗത്തിൽ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യിക്കുകയാണ്. അങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നു. കാരണം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭൗതിക വിഷയങ്ങളോട് വിരക്തി വരുന്നു ഇന്ദ്രിയങ്ങൾക്ക്. എന്നാൽ അഷ്ടാംഗ യോഗത്തിലോ, അഷ്ടാംഗ യോഗത്തിൽ കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിക്കണം. അപ്പോൾ പരിശ്രമം ചെയ്യണം. അവിടെ ആ യോഗി സ്വയം യോഗാഭ്യാസങ്ങളെല്ലാം പരിശീലിച്ച്, പ്രാണായാമം പരിശീലിച്ച് സ്വയം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കണം. എന്നാൽ ഭക്തിയോഗത്തിൽ നമ്മൾ ബലം പ്രയോഗിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഭഗവാന്റെ ഓരോ സേവനങ്ങൾ, നവവിധ ഭക്തിയുത സേവനങ്ങൾ, ശ്രവണം, കീർത്തനം, സ്മരണം മുതലായിട്ടുള്ള നവവിധ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികേന നിയന്ത്രണ വിധേയമാകുന്നു. ഇനി അപ്പോൾ ഭഗവാൻ പറയുന്നത് മൂന്നാമത്തെ ശ്ലോകത്തിൽ, ഇങ്ങനെ അഷ്ടാംഗയോഗം പരിശീലിക്കുന്ന യോഗി ആ ധ്യാന അവസ്ഥയിലേക്ക്, ഭഗവാനെ ധ്യാനിക്കാനുള്ള ആ പടവിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആരുരുക്ഷോർ മുനീർ യോഗം കർമ്മ കാരണം ഉച്യതേ. അഷ്ടാംഗയോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമാണ് മാർഗം. കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത്, യോഗാഭ്യാസം ചെയ്ത്, പ്രാണായാമം ചെയ്ത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുക. അതിനെയാണ് ആധ്യാത്മിക കർമ്മങ്ങളാണ് അത്. ആ കർമ്മം ചെയ്യാതെ ഒരിക്കലും തന്നെ, സ്വയം നിയന്ത്രിക്കാതെ ഒരിക്കലും ആ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ ആ യോഗിക്ക് സാധ്യമല്ല. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ യോഗി ചെയ്യേണ്ടതാണ്. എന്നാൽ യോഗസിദ്ധിയിൽ ഉയർന്നു കഴിഞ്ഞാൽ, അതായത് ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രണ വിധേയമായാൽ, ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നീട് എല്ലാ കർമ്മങ്ങളെയും ഉപേക്ഷിക്കുക. പിന്നെ ആ യോഗി എന്താണ് ചെയ്യേണ്ടത്? തന്റെ ഹൃദയത്തിൽ പരമാത്മാവിനെ ധ്യാനിക്കാൻ ആരംഭിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച്, എല്ലാ പരിശ്രമങ്ങളും ഉപേക്ഷിച്ച്, പ്രാണായാമം, യോഗ പരിശീലനങ്ങൾ, യോഗാസനങ്ങൾ ഇതെല്ലാം ഉപേക്ഷിച്ച് ഒരു ദിക്കിൽ സ്ഥിരമായിട്ടിരുന്നു കൊണ്ട് തന്റെ ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിക്കുകയാണ് യോഗി ചെയ്യുന്നത്. എന്നാൽ ആദ്യത്തെ പടിയിൽ, പ്രാരംഭ അവസ്ഥയിൽ ആ യോഗി കർമ്മങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രാണായാമം, പ്രത്യാഹാരം, പ്രാണായാമം, യോഗാസനങ്ങൾ, സ്വാധ്യായം മുതലായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധനാകണം. പരിശുദ്ധനായി കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് പോലെ സ്ഥിരനിഷ്ഠനായിരുന്നു കൊണ്ട് ഏകാഗ്രനായിട്ട് മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കുക. അങ്ങനെയുള്ള വ്യക്തിയെ യോഗാരൂഢൻ എന്ന് പറയുന്നു. ആരുരുക്ഷു എന്ന് പറഞ്ഞാൽ പ്രാരംഭകനാണ്. എന്നാൽ സമാധിയിലേക്ക് ഉയരുന്ന, ധ്യാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന യോഗിയെ യോഗാരൂഢൻ എന്ന് വിളിക്കുന്നു. അത് രണ്ട് സെക്ഷൻ ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരമപുരുഷനുമായി ബന്ധിപ്പിക്കുന്നതിനെ യോഗം എന്ന് പറയുന്നു. അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള കോണിയായി അതിനെ കണക്കാക്കാം. ഈ കോണിയുടെ പടികൾ ഒരു ജീവന് ഏറ്റവും താഴ്ന്ന ഭൗതിക തലങ്ങളിൽ നിന്ന് തുടങ്ങി വിശുദ്ധമായ ആധ്യാത്മിക ജീവിതത്തിലെ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരത്തോളം എത്തുന്നു.
അപ്പോൾ ഒരു കോണിപ്പടിയിലൂടെ നമ്മൾ മുകളിലേക്ക് കയറി പോകുന്നത് പോലെയാണ് യോഗാഭ്യാസങ്ങൾ. അതായത് അഷ്ടാംഗ യോഗം. ആ ഏറ്റവും താഴെയുള്ള പടിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ശരീരബോധത്തിലാണ്. ആ ശരീരബോധത്തിൽ നിന്ന് ജീവാത്മാവിനെ പടിപടിയായിട്ട് മോചിപ്പിച്ച് പരിശുദ്ധനാക്കി പിന്നീട് ഹൃദയത്തിൽ ആ പരമാത്മാവിനെ ധ്യാനിക്കുക. അപ്പോൾ പ്രാരംഭാവസ്ഥയിൽ ശരീരബോധത്തിൽ നിന്ന് ആ അവബോധം കൃഷ്ണാവബോധമാക്കുവാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശീലനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പരിശീലനം നടത്തുന്ന വ്യക്തിയാണ് ആരുരുക്ഷു. പിന്നീട് പരിശുദ്ധനായി കഴിഞ്ഞാൽ അദ്ദേഹത്തെ യോഗാരൂഢൻ എന്ന് വിളിക്കുന്നു. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ഫലമുദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെയാണ് യോഗാരൂഢൻ എന്ന് വിളിക്കുന്നത്. അദ്ദേഹം ഒരു ദിക്കിൽ സ്ഥിരമായിരുന്നു കൊണ്ട് ഹൃദയത്തിൽ മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 സെക്ഷനാണ് ഇങ്ങനെ അഷ്ടാംഗ യോഗത്തിലുള്ളത്. അങ്ങനെ പരിപൂർണനായി കഴിഞ്ഞാൽ, പരമാത്മാവിനെ ഹൃദയത്തിൽ ധ്യാനിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ സമാധി എന്നുള്ള തന്റെ പരിപൂർണതയിലേക്ക് ആ യോഗി എത്തിച്ചേരുന്നു. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് കർമ്മകാണ്ഡമാണ്. ഫലവത്തായ തൊഴിലാളികൾ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തുന്നതിനുള്ള ആചാരങ്ങൾ നടത്തുന്നു. അപ്പോൾ നമ്മൾ ഒരു മനുഷ്യന് പല ഘട്ടങ്ങളുണ്ട്. അതാണ് ആദ്യത്തെ ഘട്ടത്തിൽ കർമ്മകാണ്ഡം. നമ്മൾ ഇവിടെ പ്രവർത്തനങ്ങൾ ചെയ്ത് പുണ്യകർമ്മങ്ങൾ ചെയ്ത് സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാൻ, സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അതിനെ കർമ്മകാണ്ഡം, കാമ്യകർമ്മങ്ങൾ എന്നെല്ലാം പറയുന്നു. അതിൽ നിന്ന് ഒരാൾ ഉയരുമ്പോൾ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്ന, ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്ന അവസ്ഥയാണ് നിഷ്കാമ കർമ്മയോഗം. ആ നിഷ്കാമ കർമ്മയോഗത്തിൽ പരിശുദ്ധനായി കഴിഞ്ഞാൽ നമുക്ക് ജ്ഞാനം സമ്പാദിക്കാൻ സാധിക്കുന്നു. ആ ജ്ഞാനത്തിൽ നിന്നും ഉയർന്നു കഴിഞ്ഞാൽ, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഭഗവാനെ ആരാധിക്കാനും ആ ഭഗവാനെ സാക്ഷാത്കരിക്കാനും ശ്രമിക്കുന്ന അവസ്ഥയാണ് അഷ്ടാംഗ യോഗം. അവിടെ കർമ്മഫലത്തെ ത്യജിക്കണം, ജ്ഞാനം സമ്പാദിക്കണം. എന്നിട്ട് 8 ഘട്ടങ്ങളുള്ള ആ പാതയിലൂടെ, മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണത്തിലൂടെ ഹൃദയത്തിനുള്ളിലെ പരമാത്മാവിന്റെ ധ്യാനമാണ്. എന്നാൽ ഭക്തിയോഗ ഇതിൽ നിന്നെല്ലാം ഏറ്റവും ഉയർന്ന പടവാണ്. അവിടെ പ്രേമപൂർവം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അത്രമാത്രം പടിപടിയായിട്ട് ഉയരേണ്ട ആവശ്യമില്ല. നമുക്ക് ഭഗവാനെ മനസ്സിലാക്കി നേരിട്ട് ഭഗവാന്റെ സേവനത്തിലൂടെ പരിശുദ്ധരാകാനായിട്ട് സാധിക്കുന്നു. യോഗാരൂഢ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസക്തി ഇല്ലാതെ പ്രവർത്തിക്കുക. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന ഘട്ടമാണ് ഈ യോഗാരൂഢ ഘട്ടം. കാരണം സ്വയം പരിശുദ്ധനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നീട് എല്ലാ ജീവജാലങ്ങളും ഒരേപോലെ കാണുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അവന്റെ മാനസിക നിയന്ത്രണം എത്തുമ്പോൾ ഒരു യോഗി നിഷ്കാമ കർമ്മ ഫലം പോലും ഉപേക്ഷിച്ചേക്കാം. എന്തുകൊണ്ട് എനിക്ക് ശുദ്ധമായ ബോധം ലഭിക്കുന്നില്ല? ശരീരത്തിലല്ല, മനസ്സിലൂടെ പ്രവർത്തിക്കണം. മനസ്സിനെയാണ് നിയന്ത്രിക്കേണ്ടത്. മനസ്സിലാണ് ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത്, മനസ്സാണ് ചിന്തിക്കുന്നത്, മനസ്സാണ് പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് നിയന്ത്രിക്കേണ്ടത് മനസ്സിനെയാണ്. മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം? മനസ്സിൽ ആസക്തി ഇല്ലാത്ത അവസ്ഥയിൽ, ഭൗതികമായ ഒന്നിലും ആസക്തി ഇല്ലാതെ നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് പ്രവർത്തിക്കരുത്. നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഇന്ദ്രിയങ്ങളുടെ സുഖത്തെ കുറിച്ച്, സന്തോഷത്തിനെ കുറിച്ച് ചിന്തിക്കരുത്. ശരീരത്തിന്റെ നിലനിൽപ്പിനായി കൊണ്ട് മാത്രം പ്രവർത്തിക്കുക. ഫലം ഉപേക്ഷിച്ചുള്ള, ആഗ്രഹിച്ചുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. എല്ലാ ഭൗതിക മോഹങ്ങളെയും ഉപേക്ഷിക്കണം. നിർദ്ദിഷ്ട ചുമതലകൾ ഉപേക്ഷിക്കാനും അനുവദിച്ചിരിക്കുന്നു. നിഷ്കാമ കർമ്മയോഗവും ആ യോഗാരൂഢ അവസ്ഥയിൽ അതും ഉപേക്ഷിക്കാം. മുഴുവൻ സമയവും യോഗം പരിശീലിക്കുന്നു. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള പരിശ്രമമാണ്. അങ്ങനെ പരിപൂർണമായ ജ്ഞാനവും ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള ആഗ്രഹവും അതിനു വേണ്ടിയുള്ള പരിശീലനവും കൂടിയാകുമ്പോൾ ആ യോഗി തന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നു.
അങ്ങനെ കർമ്മയോഗയിൽ ഏർപ്പെടുമ്പോൾ ആസനവും പ്രാണായാമവും എല്ലാം പരിശീലിച്ച് പരിശുദ്ധനാകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ മനസ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. കാരണം മനസ്സിലാണ് നമ്മൾ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്, മനസ്സിലൂടെയാണ് എല്ലാ ചിന്തകളും വരുന്നത്, മനസ്സാണ് ആ ഇന്ദ്രിയങ്ങൾക്കുള്ള ആഗ്രഹങ്ങളെ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത്. അപ്പോൾ ആ മനസ്സിനെ നമുക്ക് നമ്മുടെ സുഹൃത്തായിട്ട് മാറ്റുവാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെയധികം എളുപ്പമായി. അതാണ് ഭഗവാൻ പറയുന്നത്, ഉദ്ധരേദാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹി ആത്മനോ ബന്ധുർ ആത്മൈവ രിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പോൾ മനസ്സിലാണ് ഇങ്ങനെ പല പല ആഗ്രഹങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ആ ആഗ്രഹങ്ങളെ, മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. മനസ്സിന്റെ പ്രവർത്തനങ്ങളെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി പരിശീലിക്കണം. എന്താണ് മനസ്സ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിക്കുക. കാരണം 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ദ്രിയങ്ങളെ ശരീരത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്, പക്ഷെ മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി. അപ്പോൾ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാം. ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാം. കാരണം നമ്മൾ വഴി തിരഞ്ഞെടുത്തിരിക്കുന്നു. ആധ്യാത്മികമായ പാതയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പരിശീലനങ്ങളെല്ലാം അത്യാവശ്യമാണ്. അതുകൊണ്ട് ഭൗതികതയോടുള്ള വിരക്തി നമ്മൾ പരിശീലിക്കണം എന്ന് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണം. മനസ്സ് നമ്മുടെ സുഹൃത്താകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുക. മനസ്സ് മിത്രമാണോ ശത്രുവാണോ എന്ന് നമ്മൾ തീരുമാനിക്കണം. നമ്മുടെ മനസ്സ് നമ്മുടെ മിത്രമാക്കാനായിട്ട് നമ്മൾ പരിശീലിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആധ്യാത്മികതയിലേക്ക് മുന്നേറാൻ ആഗ്രഹിച്ചാലും മനസ്സിന്റെ നിയന്ത്രണം മൂലം മനസ്സ് നമ്മളെ നിയന്ത്രിക്കുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മൾ ഒരിക്കലും പുരോഗമിക്കില്ല. നേരെ മറിച്ച് ബുദ്ധിക്ക് മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പുരോഗമനം ഉണ്ടാകുന്നു. മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ ബന്ധായ വിഷയാസംഗോ മുക്തേ നിർവിഷയം മനഃ. മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും മനസ്സ് തന്നെയാണ് കാരണം. വിഷയാസക്തമാകുമ്പോൾ ബന്ധനത്തിനും വിഷയങ്ങളിൽ നിന്ന് വേർപെട്ടാൽ മുക്തിക്കും അത് കാരണമാകുന്നു. ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തിക്ക് മനസ്സ് വഴിപ്പെട്ടു കഴിഞ്ഞാൽ ആ മനസ്സ് നമ്മളെ ബന്ധനത്തിലേക്കാണ് നയിക്കുന്നത്. എന്നാൽ മനസ്സിന് ഭൗതിക വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതായി കഴിഞ്ഞാൽ ആ മനസ്സ് ഉപയോഗിച്ച് നമുക്ക് ബന്ധമുക്തിയിലേക്ക്, ഭഗവാനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. കാരണം മനസ്സാണ് തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. നാളെ രാവിലെ 3:30 എണീറ്റ് ഭഗവാന്റെ നാമജപം ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് അലാറം വെച്ചാലും മനസ്സ് ആഗ്രഹിച്ചില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും എഴുന്നേൽക്കാൻ സാധ്യമല്ല. മനസ്സ് 100 കാരണങ്ങൾ ഉണ്ടാക്കും. അലാറം അടിച്ചു കഴിഞ്ഞാലും 3:30 ആയിട്ടുള്ളൂ, ഉറക്കം ഇനിയും മതിയായില്ല, നമ്മൾ രാത്രി കിടക്കുമ്പോൾ വൈകി 6 മണിക്കൂറാണെങ്കിലും മിനിമം ഉറങ്ങണം, ഉറങ്ങിയിട്ടില്ല ഞാൻ, അതുകൊണ്ട് കുറച്ചുകൂടി ഉറങ്ങിയിട്ട് നമുക്ക് 4 മണിയാകുമ്പോൾ എണീക്കാം. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ മനസ്സുണ്ടാക്കുന്നു. നേരെ മറിച്ച് ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആത്മീയ പുരോഗതി നേടുവാൻ സാധിക്കും. അതുകൊണ്ട് വിഷയാസക്തിയിലേക്ക് മനസ്സ് നീങ്ങുകയാണെങ്കിൽ നമ്മൾ ബന്ധനത്തിലാക്കപ്പെടുന്നു. എന്നാൽ ആധ്യാത്മികതയിലേക്ക് ഉയരുവാൻ മനസ്സ് പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് മോക്ഷത്തിലേക്ക് നീങ്ങുവാൻ സാധിക്കും എന്നാണ് പറയുന്നത് ഇവിടെ. ബന്ധുരാത്മാത്മനസ്തസ്യ ഏനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പോൾ മനസ്സിനെ ബുദ്ധി കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ ഉപയോഗം നമുക്ക് ആധ്യാത്മിക പുരോഗതി എടുക്കാൻ സാധിക്കും. കാരണം മനസ്സ് നമ്മുടെ ബന്ധുവായിരിക്കും. ഏതെല്ലാം വഴിയിലൂടെ നമ്മൾ വഴിതെറ്റിപ്പോകാൻ ശ്രമിച്ചാലും മനസ്സ് നമ്മളെ തടുക്കുന്നു. കാരണം തീരുമാനമെടുക്കുന്നത് മനസ്സാണ്. അതുകൊണ്ട്
ബുദ്ധിയും മനസ്സായ വഴിയിലാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നു. നേരെ മറിച്ച് മനസ്സിനെ നമുക്ക് സുഹൃത്താക്കാൻ സാധിച്ചില്ലെങ്കിൽ, മനസ്സ് തനിക്ക് കീഴടങ്ങാത്ത ഒരു ശത്രുവായിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവയുടെ ചൊൽപ്പടിയിൽ നിൽക്കാനേ സാധിക്കുകയുള്ളൂ. പല വിധത്തിലുള്ള ഭൗതിക മോഹങ്ങളിൽപ്പെട്ട് മനസ്സിന്റെ ചൊൽപ്പടിക്ക് വഴങ്ങിയിട്ട് നമുക്ക് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. കാരണം ജീവാത്മാവിന് ഇപ്പോൾ സ്വാതന്ത്ര്യമില്ല, ജീവാത്മാവ് ബന്ധനത്തിലാണ്. അപ്പോൾ ജീവാത്മാവ് ഈ ബുദ്ധിയേക്കാൾ മികച്ചതാണ് എങ്കിലും ശരീരബോധത്തിലായതുകൊണ്ട് മനസ്സിനും ബുദ്ധിക്കും കീഴടങ്ങിയാണ് ജീവാത്മാവ് ഇരിക്കുന്നത്. അപ്പോൾ മനസ്സ് എപ്പോഴാണോ ജീവാത്മാവിന്റെ സുഹൃത്താകുന്നത്, ആ മനസ്സുപയോഗിച്ച ജീവാത്മാവിന് തന്റെ മോക്ഷത്തിലേക്ക് ഉള്ള വഴി കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അത് 7ാമത്തെ ശ്ലോകമാണ്. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം തന്നെ ഒന്നുപോലെ ആണ് പറയുന്നത്. മനസ്സ് ബാഹ്യമായ മായാശക്തിയാൽ വഴിതെറ്റിക്കപ്പെടുമ്പോൾ മനുഷ്യൻ ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോകുകയാണ്. ഏതെങ്കിലും ഒരു യോഗാനുഷ്ഠാനം വഴി മനോനിയന്ത്രണം നേടിയാൽ പ്രാപ്യസ്ഥാനം ഭൂഗി എന്ന് കണക്കാക്കാം. മനസ്സ് ഉത്തമ പ്രകൃതിയിൽ ഉറച്ചു നിൽക്കുകയാണ് പരമകൽപ്പന. അതായത് ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കാതെ നിവൃത്തിയില്ല. ഉന്നതമായ നിർദ്ദേശത്തെ മനസ്സ് സ്വീകരിക്കുന്നു, അതിനെ വഴങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ മനസ്സ് നിയന്ത്രണ വിധേയമായി കഴിഞ്ഞാൽ പിന്നീട് ഭഗവാന്റെ ഉപദേശങ്ങളെ അതേപടി മനസ്സ് സ്വീകരിക്കും. അതിന് ചലിച്ചില്ല എങ്കിൽ, മനസ്സ് വഴങ്ങിയില്ല എന്നുണ്ടെങ്കിൽ മനസ്സ് പിന്നീട് അധപതനത്തിലേക്ക് നമ്മളെ എന്നാണ് പറയുന്നത്. 8ാമത്തെ ശ്ലോകത്തിന്റെ ഉത്തരം അർത്ഥം: ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ആളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ ഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെയാണ്. അതായത് ആ ഭൗതികത എന്ന് പറയുമ്പോൾ ഭൗതികതയിൽ നിന്നുള്ള മോചനം, അദ്ദേഹം പൂർണ്ണമായിട്ടും പരിശുദ്ധനായി കഴിഞ്ഞു. അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് മനസ്സിന്റെ സഹായത്തോടു കൂടി ഒരാൾ പരിശുദ്ധതയിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ ശരീര സംബന്ധിയായിട്ടുള്ള ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. സ്വർണവും മണ്ണും കല്ലുമെല്ലാം ഒന്നുപോലെ എന്ന് പറയുമ്പോൾ ഈ ഭൗതിക വസ്തുക്കളെല്ലാം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ശരീരത്തിന്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടാണ്. എന്നാൽ താൻ ആത്മാവാണ്, ഭഗവത് അംശമാണ്, ആധ്യാത്മികനാണ്, ഭൗതികമായ ഒരു വസ്തുവല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് ഭൗതികമായ വസ്തുക്കളെ കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? പാണ്ഡിത്യം കൊണ്ട് എന്ത് ചെയ്യാനാണ്? ഭൗതികമായ പാണ്ഡിത്യം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മാത്രമേ ഉപയോഗപ്രദമാകുകയുള്ളൂ. നമ്മൾ ഒരു വലിയ ഡോക്ടറോ എഞ്ചിനീയറോ എല്ലാം ആയിക്കഴിഞ്ഞാലും ആ ഒരു ഡോക്ടർക്ക് ശരീരത്തിന്റെ അസുഖത്തെ മാത്രമേ എന്തെങ്കിലും അതിന് മരുന്ന് കൊടുക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ആത്മാവിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് ഒരു ഡോക്ടർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിന് ആത്മീയമായിട്ടുള്ള രീതികൾ തന്നെ നമ്മൾ അവലംബിക്കണം. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യങ്ങൾ, സ്വത്ത്, ഐശ്വര്യം മുതലായവയെല്ലാം തന്നെ ശരീര സംബന്ധിയാണ്. ശരീരത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ച ഒരാൾക്ക് ഈ പാണ്ഡിത്യവും ഡിഗ്രികളും പണവും എല്ലാം തന്നെ നിഷ്പ്രയോജനമായിട്ട് തോന്നുന്നു. അദ്ദേഹത്തിന് അതിലൊന്നിലും തന്നെ ആസക്തി ഉണ്ടാകുന്നില്ല. തനിക്ക് ഭഗവാനും താനുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള അവബോധം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടാകുകയുള്ളൂ എന്നാണ് പറയുന്നത്. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടുകൂടി വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. അതിൽ നിന്നും, ഭൗതികതയിൽ നിന്നും പിന്നീടും കുറച്ചുകൂടി ഉയർന്ന ഒരാൾക്ക് എല്ലാ ജീവജാലങ്ങളും തുല്യരാണ്. കാരണം എല്ലാവരും ഭഗവത് അംശമായ ജീവാത്മാക്കളാണ്. ശരീരബോധത്തിലല്ല അദ്ദേഹം അവരെ കാണുന്നത്. ഒരാൾ തന്റെ ശത്രുവായിരിക്കാം, മറ്റേയാൾ മിത്രമായിരിക്കാം, പിന്നെ ഒരാൾ ബന്ധുവായിരിക്കാം, സുഹൃത്തായിരിക്കാം. പക്ഷെ എല്ലാവരും തന്നെ ശരീരം വ്യത്യാസമാണ്,
പക്ഷെ ഇദ്ദേഹം അവരെ അങ്ങനെയല്ല കാണുന്നത്. പിന്നെയോ എല്ലാവരും ഭഗവത് അംശമായ ജീവാത്മാക്കളായിട്ട് അവർ കാണുന്നു. അപ്പോൾ ഭൗതികതയിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു, ആത്മീയ തലത്തിലേക്ക് അദ്ദേഹം ഉയർന്നിരിക്കുന്നു. ആ അവസ്ഥയിൽ എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി കാണുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് കഥ ഇതേപോലെ ഭഗവാന്റെ ഭക്തനായിട്ട് മാറിയ അംബരീഷ മഹാരാജാവിനെ കുറിച്ചാണ്. അംബരീഷ മഹാരാജാവിനെ ഒരു ദിവസം ദുർവാസ മഹർഷി വധിക്കുവാൻ സംഹരിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. തന്റെ ജടയിൽ നിന്ന് ഒരു കൃത്യയെ ഉണ്ടാക്കിയിട്ട് അംബരീഷ മഹാരാജാവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹം അതിൽ കുലുങ്ങുന്നില്ല, പേടിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല, പരിഭ്രാന്തനാകുന്നില്ല. ഒരേ ഒരു ഭാവത്തോടുകൂടി ഭഗവാനിൽ ഭക്തിയോടുകൂടി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അംബരീഷ മഹാരാജാവ് ശാന്തചിത്തനായിട്ട് നിൽക്കുകയാണ്. കാരണം മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം നിയന്ത്രണ വിധേയമായിട്ടുള്ള ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കി കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ശരീരത്തിന് ആരെങ്കിലും അപകടം പെടുത്തുവാൻ ശ്രമിച്ചാലും അദ്ദേഹത്തിന് അറിയാം താൻ ഭഗവതംശമായ ആത്മാവാണ്, ശരീരമാണ് നശിക്കാൻ പോകുന്നത്, തനിക്കൊന്നും തന്നെ സംഭവിക്കില്ല എന്നുള്ള അറിവ് അദ്ദേഹത്തിന് ഉണ്ടാകുന്നു. അങ്ങനെയുള്ള വ്യക്തികളാണ് മനസ്സിനെ കീഴടക്കുവാൻ സാധിച്ചു കഴിഞ്ഞ ആത്മജ്ഞാനം നേടിക്കഴിഞ്ഞ ഒരു വ്യക്തി എന്നാണ് ഈ ഉദാഹരണത്തിലൂടെ പറയുന്നത്. അപ്പോൾ മനസ്സിന്റെ 6 ശത്രുക്കളാണ് കാമം, ക്രോധം, ലോഭം, മതം, മോഹം, മാത്സര്യം മുതലായവ. അപ്പോൾ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ 6 ശത്രുക്കളെയും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നു. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും ആത്മസാക്ഷാത്കാര നിഷ്ഠനായ വ്യക്തി കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ ദർശിക്കുന്നു. അവയൊന്നും തന്നെ അദ്ദേഹത്തിനെ വഴിതെറ്റിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അല്പം കൂടി പുരോഗതി നേടിക്കഴിഞ്ഞവർ സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എല്ലാവരെയും സമഭാവനയോടുകൂടി കാണാൻ സാധിക്കുന്നു. ഇതെല്ലാമാണ് ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞ ആധ്യാത്മികതയിലേക്ക് ഉയർന്നു കഴിഞ്ഞ ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. അവരാരും തന്നെ ഭൗതികമായിട്ടുള്ള ദൃഷ്ടിയോടുകൂടിയല്ല ഭൗതിക പ്രപഞ്ചത്തെ കാണുന്നത്, പിന്നെയോ ആത്മീയമായ ദൃഷ്ടിയോടുകൂടി, ജ്ഞാനദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്നു. എല്ലാവരും ഭഗവാന്റെ അംശമായ ജീവാത്മാക്കളാണ് എന്നുള്ള അവബോധത്തോടുകൂടി എല്ലാത്തിനെയും കാണുകയാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ 10 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ യോഗ പരിശീലനത്തിലെ ഘട്ടങ്ങളെ കുറിച്ച്, അഷ്ടാംഗ യോഗയുടെ പടിപടിയായിട്ടുള്ള ഉയർച്ചയെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ആ യോഗി ആത്മജ്ഞാനത്തിന്റെ അവസ്ഥയിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധനായി തന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുവാൻ സാധിച്ചു കഴിഞ്ഞ ആ യോഗി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അദ്ദേഹം എങ്ങനെ ആ യോഗാരൂഢ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ സമാധിയിലേക്ക് അദ്ദേഹം ഉയരണം എന്നാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. അഷ്ടാംഗ യോഗയുടെ സമ്പ്രദായങ്ങളാണ് ഭഗവാൻ വിവരിക്കുന്നത്. യോഗാരൂഢ ഘട്ടത്തിലേക്ക്, ആത്മജ്ഞാനത്തിന്റെ ഘട്ടത്തിലേക്ക് ആ യോഗി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അഷ്ടാംഗ യോഗയുടെ ഘട്ടങ്ങളാണ് ഇവിടെ യമ, നിയമ. യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള ഏതെല്ലാം രീതികൾ നമ്മൾ പരിശീലിക്കണം, നിയന്ത്രണങ്ങൾ നമ്മൾ സ്വീകരിക്കണം എന്നാണ് യമം. നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതായ നമ്മുടെ ദുശീലങ്ങൾ ഒരുപാടുണ്ടാകും. ആധ്യാത്മിക പുരോഗതിക്ക് തടസ്സമാകുന്ന ആ ദുശീലങ്ങളെ എല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. യോഗ ആസനമാണ് 3-ാമത്തേത്, പ്രാണായാമം 4-ാമത്തേത്. പ്രത്യാഹാരത്തിൽ വെച്ച് പൂർണ്ണമായിട്ടും ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രണ വിധേയമാകണം. അത് കഴിഞ്ഞാൽ അതെല്ലാം സാധനാ ഭക്തിയാണ്. അത് കഴിഞ്ഞാൽ ധാരണയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം മെഡിറ്റേഷന്, ധ്യാനത്തിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. അതിനുവേണ്ടി ഏകാന്തമായ സ്ഥലത്ത് പോയി, വിജനമായ സ്ഥലത്ത് പോയിട്ട് അദ്ദേഹം യോഗം, അതായത് മെഡിറ്റേഷന് ഇരിക്കണം. ഏകാഗ്ര മനസ്സോടുകൂടി ഭഗവാനെ ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കണം. അങ്ങനെ ധാരണ, ധ്യാനം, സമാധി എന്നുള്ളത് ആ മെഡിറ്റേഷന്റെ 3 ലെവലുകളായിട്ടാണ് പറയുന്നത്.
അപ്പോൾ ഇവിടെ കാണിക്കുന്ന ഈ യോഗ ഇതെല്ലാം തന്നെ ഭൗതികമാണ്. നമ്മുടെ ശാരീരികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട്, ഒരു നല്ല ഒരു ആരോഗ്യ അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന യോഗമാണ് ഇതെല്ലാം തന്നെ. ആ യോഗത്തിലൂടെ, യോഗ പരിശീലനത്തിലൂടെ നമുക്ക് പല ശക്തികളും ലഭിക്കുമായിരിക്കാം. പക്ഷേ ഭഗവാൻ പറയുന്ന യോഗം എന്നുള്ളത് അഷ്ടാംഗ യോഗമാണ്. അത് 8 അംഗങ്ങളുള്ള യോഗമാണ്. യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണായാമ, പ്രത്യാഹാര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുക. യമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഹ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ. നിയമം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ള നിയന്ത്രണങ്ങൾ. ആസനം, യോഗാഭ്യാസങ്ങൾ, പ്രാണായാമ, നിശ്വാസത്തിന്റെ നിയന്ത്രണം. പ്രത്യാഹാരം, ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുക. ധാരണ, വളരെ കോൺസെൻട്രേഷനിൽ ശ്രദ്ധയോടുകൂടി മനസ്സിനെ ഏകാഗ്രമാക്കുക. ധ്യാനത്തിൽ ഭഗവാനെ ധ്യാനിക്കുക. അങ്ങനെ സമാധിയിലേക്ക് ഉയരുന്ന, ഭഗവാനുമായിട്ട് ഏകീഭവിക്കുന്ന, ഭഗവാൻ തന്റെ സമീപം വസിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന അവസ്ഥയാണ് സമാധി. അപ്പോൾ അങ്ങനെയുള്ള 8 ഘടകങ്ങളുള്ള, 8 അംഗങ്ങളുള്ള അഷ്ടാംഗ യോഗ പരിശീലനത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാമാണ് ചെയ്യേണ്ടത് ആ യോഗി എന്നാണ് ഇനി പറയുന്നത്. യമ, ഏകാന്തമായ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും എപ്പോഴും ശ്രദ്ധയോടെ മനസ്സിനെ നിയന്ത്രിക്കുകയും വേണം. നിയമം, ഭക്ഷണം, ഉറക്കം, ജോലി, വിനോദം എന്നീ ശീലങ്ങളിൽ മിതത്വം പാലിക്കുക. ആസനം, എവിടെയാണ് ഇരിക്കേണ്ടത്, എന്താണ് പരിശീലിക്കേണ്ടത്. കുശപ്പുല്ല് നിലത്ത് വിതറിയിട്ട് അതിലൊരു മാൻതോല് കൊണ്ട് മൂടണം. ഇരിപ്പിടം വളരെ ഉയർന്നതോ താഴ്ന്നതോ ആയിരിക്കരുത്. ഒരു വിശുദ്ധ സ്ഥലത്ത് സ്ഥിതി ചെയ്യണം. ഒരാളുടെ ശരീരവും കഴുത്തും തലയും ഒരു നേർരേഖയിൽ നിവർന്നു നിൽക്കുകയും മൂക്കിന്റെ അറ്റത്ത് സ്ഥിരമായി നോക്കുകയും വേണം. ഇപ്രകാരം അസ്വസ്ഥമായ, അടക്കി പിടിച്ച മനസ്സോടെ, ഭയമില്ലാത്ത ലൈംഗിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തനായി ഭഗവാനെ ധ്യാനിക്കണം. അതാണ് ഈ സിറ്റിംഗ് പോസ്ചർ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ സ്ഥിരമായിട്ട് ഏകാഗ്രമായിട്ടുള്ള അവസ്ഥയിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. പ്രാണായാമം എന്ന് പറയുമ്പോൾ ശ്വാസനിശ്വാസങ്ങളെ നിയന്ത്രിക്കുകയാണ്. പ്രത്യാഹാരം, ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. ധാരണ, തന്റെ മനസ്സിന്റെ പ്രവർത്തനങ്ങളെ അച്ചടക്കത്തിലാക്കുകയും ഭൗതികമായ ആഗ്രഹങ്ങളില്ലാതെ അതീന്ദ്രിയത്വത്തിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ യോഗ പരിശീലനത്തിൽ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയാണ്. അങ്ങനെയുള്ള ധ്യാന പരിശീലനത്തിലൂടെ കാറ്റില്ലാത്ത സ്ഥലത്തെ വിളക്ക് കുലുങ്ങാത്തത് പോലെ മനസ്സിനെ നിയന്ത്രിക്കുന്ന അതീന്ദ്രിയമായ ആത്മാവിനെ കുറിച്ചുള്ള ധ്യാനത്തിൽ എപ്പോഴും സ്ഥിരത പുലർത്തുന്നു. അങ്ങനെ മനസ്സ് ഏകാഗ്രമാക്കണം. എങ്ങനെയാണോ കാറ്റില്ലാത്ത സ്ഥലത്ത് വിളക്ക് ചാഞ്ചല്യമില്ലാതെ നിൽക്കുന്നത്, അതുപോലെ മനസ്സെപ്പോഴും ഏകാഗ്രമാക്കി ആ മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും വലിയ പ്രയാസങ്ങൾക്കിടയിലും ഒരാൾ ഒരിക്കലും കുലുങ്ങില്ല. ഭൗതിക സമ്പർക്കത്തിൽ നിന്ന് ഉണ്ടാകുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നുമുള്ള മോചനമാണ് ഈ സമാധി അവസ്ഥയിൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനായിട്ട് ആ യോഗിക്ക് സാധിക്കുന്നു. മറ്റെല്ലാ യോഗകളും ഭക്തിയോഗയുടെ ലക്ഷ്യത്തിലേക്കുള്ള പുരോഗതിയാണ്. അതായത് കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം എല്ലാം തന്നെ നമ്മളെ ഭക്തിയോഗയിലേക്ക് നയിക്കണം. എങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. കർമ്മയോഗത്തിലൂടെ നമ്മൾ പരിശുദ്ധനായാലും ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്തില്ലെങ്കിൽ അയാൾക്ക് വീണ്ടും പുനർജന്മം ഉറപ്പാണ്. അതുപോലെ ജ്ഞാനം സമ്പാദിച്ചാലും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തില്ലെങ്കിൽ അയാൾക്കും വീണ്ടും പുനർജന്മം ഉറപ്പാണ്. അതുപോലെ അഷ്ടാംഗയോഗയിലും പരിപൂർണനാകണം, പരമാത്മ സാക്ഷാത്കാരം ലഭിക്കണം. അപ്പോൾ എല്ലാത്തിലും ഭക്തി നമ്മൾ ചേർക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ആ യോഗം പൂർണ്ണമാകുന്നുള്ളൂ. അല്ലെങ്കിൽ എല്ലാ യോഗങ്ങളും അപൂർണമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള പരിശീലനങ്ങൾ നടത്തുമ്പോൾ നാത്യസ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനസ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാൻ സാധ്യമല്ല.
നമ്മൾ എല്ലാത്തിലും ഒരു മിതത്വം പാലിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. വളരെയധികം ഭക്ഷിക്കുകയോ ആസക്തിയോടുകൂടി ഭക്ഷിക്കുകയോ ചെയ്യരുത്. എന്നാൽ ഒട്ടും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യരുത്. ആവശ്യത്തിന്, ശരീരത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം അകത്തു പോകണം. പക്ഷെ അതിൽ ആസക്തി പാടില്ല. അതുപോലെ ഉറക്കവും ആസക്തിയോടുകൂടി ഒരു 12 മണിക്കൂറെല്ലാം ഉറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് തടസ്സമാണ്. എന്നാൽ ഉറങ്ങാതിരിക്കുകയാണെങ്കിലോ, ജപിക്കാനുണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ ധ്യാനം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഉറങ്ങാതിരിക്കുന്നതും തെറ്റാണ്. അതും നമ്മളെ ശരീരത്തെ ക്ഷീണിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ശരീരത്തിന് ആവശ്യമായ പോഷണം നൽകുക, ആവശ്യമായ വിശ്രമവും നൽകുക. എന്നാൽ ഒന്നും അധികവുമാകരുത്, ഒന്നും കുറഞ്ഞും പോകാൻ പാടില്ല. അങ്ങനെ ക്രമേണ ഒരു എല്ലാത്തിലും ഒരു നിയന്ത്രണം പാലിച്ചുകൊണ്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. മാറുകയും അരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും വേണം. അങ്ങനെ മനസ്സിനാണ് ഇവിടെ ഭഗവാൻ ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. ക്രമേണ പടിപടിയായി വിശ്വാസധാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക. അങ്ങനെ മനസ്സുകൊണ്ടാണ് ഇവിടെ അഷ്ടാംഗ യോഗത്തിന് മനസ്സിനാണ് പ്രാധാന്യം. മനസ്സുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് മനസ്സിനെ ഏകാഗ്രമാക്കണം, മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കണം. മനസ്സ് അതിൻ്റെ ഇടയ്ക്ക് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ പരിശ്രമിക്കുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന്റെ അധീനത്തിലാക്കിക്കൊള്ളണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ പ്രശാന്തമായിട്ടുള്ള മനസ്സിൽ പ്രശാന്ത മനസംഹേനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതം അകൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാണ്. അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നീട് എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും മോചനം നേടുവാനായിട്ട് സാധിക്കുന്നു. അപ്രകാരം നിയന്ത്രിത ആത്മനായ യോഗി യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുത്തമമായിട്ടുള്ള അവസ്ഥയിലേക്ക് ചെന്നെത്തുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു, അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള സത്യാവസ്ഥ യോഗിക്ക് മനസ്സിലാകുന്നു. മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രണ വിധേയമായി ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്ന് ഭഗവാനെ കുറിച്ചുള്ള അറിവ് ആ യോഗിക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നു. ഭഗവാൻ എല്ലാ ചരാചരങ്ങളിലും ഭഗവാൻ കുടികൊള്ളുന്നു, എല്ലാ ചരാചരങ്ങളും ഭഗവാനിലും കുടികൊള്ളുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയാണ്. ഞാനും പരമാത്മാവും ഒന്ന് തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണനും പരമാത്മാവും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ തന്നെ അവതാരമാണ് പരമാത്മാവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പരമാത്മാവിൽ ഭഗവാനെ ദർശിക്കുവാനായിട്ട്
ആ യോഗിക്ക് സാധിക്കുന്നു. അങ്ങനെയുള്ള യോഗി സദാസമയവും ഭഗവാനുമൊത്ത് ജീവിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെല്ലാവരും ദുഃഖിക്കുന്നതിന്റെ, ക്ലേശങ്ങൾ അനുഭവിക്കുന്നതിന്റെ കാരണം ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ മറന്നതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി എല്ലാ ജീവജാലങ്ങൾക്കും ഭഗവാന്റെ ഭക്തി പ്രദാനം ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു യോഗി, അദ്ദേഹമാണ് ഉത്തമനായിട്ടുള്ള യോഗി. കാരണം ഭഗവാൻ ഓരോ അധ്യായത്തിലും പറയുന്നുണ്ട്, നമ്മൾ സ്വയം ഭക്തിയുത സേവനം പരിശീലിച്ചാൽ മാത്രം പോരാ, അതിന്റെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു അന്തസത്ത മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം. കാരണം മറ്റുള്ളവർ വിഷമിക്കുന്നത്, ക്ലേശിക്കുന്നത്, ദുഃഖങ്ങൾ അനുഭവിക്കുന്നതിന്റെ കാരണം ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ മറന്നുപോയത് കൊണ്ടാണ്. അവിദ്യയാണ് എല്ലാത്തിനും കാരണം, അജ്ഞാനമാണ് കാരണം, എല്ലാ ക്ലേശങ്ങൾക്കും കാരണം, ബന്ധനത്തിന് കാരണം. അപ്പോൾ അവരുടെ അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം അവർക്ക് കൊടുക്കേണ്ടത് ഭക്തന്മാരുടെ കടമയാണ്. അങ്ങനെയുള്ളവരാണ് ഉത്തമനായിട്ടുള്ള യോഗി എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സ്വ അനുഭവം പ്രമാണമാക്കി ഓരോരുത്തരുടെയും സുഖ ദുഃഖങ്ങൾ അയാൾ മനസ്സിലാക്കുന്നു. താനും ഭഗവാനുമായുള്ള ബന്ധം മറന്നു പോകുന്നതാണ് ജീവന് ദുഃഖ കാരണം. മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവ ആഗ്രഹങ്ങളുടെയും സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും കൃഷ്ണൻ തന്നെ എന്ന് ബോധ്യമാകുന്നതിന്റെ ആണ് സുഖത്തിന്റെ കാരണം. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനായ ജീവാത്മാവിന് താനും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുമ്പോഴാണ് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് ഒരു ഉത്തമ യോഗിക്ക് അറിയാം. അപ്പോൾ ഭഗവാനുമായുള്ള ബന്ധം മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ, ഭൗതിക സുഖത്തിന് അടിമയായിക്കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് 3 വിധത്തിലുള്ള ക്ലേശങ്ങൾ നമ്മളെ ബാധിക്കുന്നു. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ആധ്യാത്മികം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ. മനസ്സ് പല വിധത്തിലും ചഞ്ചലമായി കൊണ്ട് പല വിധത്തിലുള്ള ആഗ്രഹങ്ങളെയും ചിന്തകളെയും എല്ലാം നമുക്ക് തരുന്നു. അങ്ങനെയുള്ള മാനസിക ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നതിന്റെ ആധ്യാത്മിക ക്ലേശം. ആദി ഭൗതിക എന്ന് പറയുമ്പോൾ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന്, മറ്റുള്ള മൃഗങ്ങളിൽ നിന്ന്, കൊതുക്, ഈച്ചകൾ, ഉറുമ്പുകൾ, എല്ലാത്തിലും നമുക്ക് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒരു കൊതുക് കടിച്ചാൽ നമുക്ക് ദുഃഖമാണ്. അപ്പോൾ അങ്ങനെ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന്, മറ്റുള്ള മനുഷ്യരിൽ നിന്ന് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ടുള്ള ദുഃഖമാണ് ആദി ഭൗതിക ക്ലേശം. പിന്നെയോ ആദി ദൈവിക ക്ലേശം, പ്രകൃതിയുടെ കോപങ്ങൾ, ദേവന്മാരുടെ കോപങ്ങൾ, അതായത് അതിവൃഷ്ടി, അനാവൃഷ്ടി, സുനാമി പോലെയുള്ള, വെള്ളപ്പൊക്കം പോലെയുള്ളതെല്ലാം വരുമ്പോൾ അത് നമ്മുടെ നിയന്ത്രണത്തിലല്ല, അതെല്ലാം പ്രകൃതി നമുക്ക് തരുന്ന ക്ലേശങ്ങളാണ്. ഇങ്ങനെയുള്ള ഭൗതിക ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത് ഇതുപോലെ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ മറന്നുകൊണ്ട് ഭൗതികതയിൽ മുഴുകി ജീവിക്കുമ്പോൾ നമുക്ക് ഇതെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് കൃഷ്ണാവബോധവാനാകേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഏവരെയും ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഉത്തമ യോഗിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട സേവകനും അയാൾ തന്നെ. ഭഗവത്ഗീതയിലെ 18ാമത്തെ അധ്യായത്തിൽ 69ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, നച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ. അങ്ങനെയുള്ള ഒരു ഭക്തൻ, മറ്റുള്ള മനുഷ്യരെ ഇങ്ങനെ ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയർത്തുവാൻ പരിശ്രമിക്കുന്ന, ഭഗവാന്റെ ഉപദേശങ്ങളെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭക്തൻ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനാണ് എന്ന് പറയുന്നു. ഒരു ഭഗവത് ഭക്തൻ സകല ജീവജാലങ്ങളെയും ശ്രേയസ്സിനെ കാക്ഷിക്കുന്നത് കൊണ്ട് ഏവരുടെയും ഉത്തമ സുഹൃത്താണ്. അങ്ങനെ തന്റെ ഉത്കർഷത്തെ മാത്രം താല്പര്യമുള്ള ഒരു യോഗിക്കും ഭഗവത് ഭക്തനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു യോഗി തന്റെ ഉത്കർഷത്തെ മാത്രം ആഗ്രഹിക്കുന്നു, എന്നാൽ ഭക്തന്മാർ മറ്റുള്ളവരുടെ ശ്രേയസ്സും കൂടി ആഗ്രഹിക്കുന്നു. അങ്ങനെ ഭഗവാൻ പറയുന്നത്, അങ്ങനെയുള്ള സമഭാവനയോടുകൂടി പ്രവർത്തിക്കുന്നവനാണ് ഒരു ഉത്തമനായിട്ടുള്ള യോഗി.
അങ്ങനെയുള്ള യോഗിക്ക് ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള സംരക്ഷണം ഉണ്ടാകുന്നു. ഇനി ഇതെല്ലാം കേട്ടു കഴിഞ്ഞാലും അർജുനന്റെ സംശയമാണ്, ഇതെല്ലാം എനിക്ക് വളരെ ക്ലേശകരമാണ് ചെയ്യുവാൻ എന്ന് അർജുനൻ പറയുകയാണ്. അതാണ് അടുത്ത ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത് അടുത്ത ക്ലാസ്സിൽ, അടുത്ത ചൊവ്വാഴ്ചത്തെ ക്ലാസ്സിൽ 33 മുതൽ ബാക്കിയുള്ള ശ്ലോകങ്ങളെല്ലാം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും